അതിമനോഹരമായ ഈ ആഡംബര കപ്പലിൻ്റെ അകത്ത് ഇതുപോലെയുള്ള വുഡൻ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് വുഡ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരുപാട് പണികളുണ്ട്. താഴെ കാണുന്ന ഈ കാർപ്പറ്റ്സും പിന്നെ ഈ കാണുന്ന ഡോറുകളുടെ ഫിറ്റിങ്സും അതേപോലെ തന്നെ കിച്ചൻ്റെ അകത്തുള്ള ഈ ടൈൽസിൻ്റെ വർക്ക്സും. അപ്പോൾ ഈ സംഭവങ്ങൾക്കെല്ലാം കേടുപാടുകൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി നമുക്ക് ഷിപ്പിൽ തന്നെ അതിൻ്റേതായിട്ടുള്ള ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. What's your name, bro? Peter from Peter. Kenya. From where? Kenya. From Kenya. Yeah. Peter from Kenya. He's the chief carpenter, right? Yeah. Chief carpenter. And then? I'm Harry from Indonesia. Harry from Indonesia. Hi. He's also carpenter, right? പുള്ളിയാണ് ഇവിടുത്തെ ടീം ലീഡർ. മിസ്റ്റർ വിജയ്. Yes, he's Mr. വിജയ്. അപ്പോൾ നമുക്ക് വിജയിനോട് ചോദിച്ചു മനസ്സിലാക്കട്ടെ എന്തൊക്കെയാണ്. ഈ കപ്പലിൽ 3 വർക്ക്ഷോപ്സ് ആണുള്ളത്. ഈ കാണുന്നത് ജോയിനർ വർക്ക്ഷോപ്പ്, അതുപോലെ ഇത് കാർപ്പൻ്റർ വർക്ക്ഷോപ്പ്, പിന്നെയുള്ളത് അപ്പോൾസ്റ്റർ വർക്ക്ഷോപ്പ്. ഇങ്ങനെ 3 വർക്ക്ഷോപ്സാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ടൈലുകളുടെയും മറ്റും മെയിൻ്റനൻസിന് 2 മേസന്മാരും കാണും ഇവരുടെ കൂടെ. ഇവയെല്ലാം അടങ്ങുന്ന ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ റീഫർബിഷ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നാണ് വിളിക്കുന്നത്. ലോകത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്ന പരിചയസമ്പന്നരായ ഒരുപാട് ചെറുപ്പക്കാരാണ് ഈ കാണുന്ന ജോലികളെല്ലാം തന്നെ ചെയ്യുന്നത്. 6 മാസം ദൈർഘ്യമുള്ള കോൺട്രാക്റ്റാണ് ഇവരുടേത്. ഇവരുടെ ജോലിക്കായിട്ട് ഉപയോഗിക്കുന്ന ടൂൾസ് എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ എടുക്കുന്ന ടൂൾസ് തിരിച്ച് അവിടെ തന്നെ വെക്കാൻ സഹായിക്കുന്ന ഒരു രൂപരേഖ, ഒരു മാർക്ക് അവരവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. സാധാരണ ഒരു കാർപ്പൻ്റർ വർക്ക്ഷോപ്പിൽ കണ്ടുവരുന്ന എല്ലാത്തരം മെഷീൻസും എല്ലാത്തരം ടൂൾസും ഇവിടെ കാണാൻ സാധിക്കും. ഏത് തരത്തിലുള്ള മരത്തടിയാണെങ്കിലും ഇഷ്ടമുള്ള ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മെഷീനാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പേര് ബെൻസോ എന്നാണ്.